സന്നിധാനത്ത് നിന്ന് ഇന്ന് വൈകിട്ട് കസ്റ്റഡിയിലെടുത്ത 9 പേരെയും പോലീസ് വിട്ടയച്ചു. 6 മണിക്കൂറിനകം തിരിച്ചിറങ്ങണമെന്ന നിബന്ധന ലംഘിച്ചതിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ വി മുരളീധരൻ എംപി പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. ഇതോടെ കസ്റ്റഡിയിലെടുത്തവരെ വിട്ടയക്കാം എന്ന നിലപാട് പോലീസ് എടുത്തു. വി മുരളീധരൻ എംപിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധവും ഇതോടെ അവസാനിപ്പിക്കുകയായിരുന്നു. 6 മണിക്കൂറിനുള്ളിൽ തിരിച്ചിറങ്ങണമെന്ന നിബന്ധന ലംഘിച്ച് സന്നിധാനത്ത് തങ്ങിയ 9 പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബി ജെ പി സർക്കുലർ അനുസരിച്ച് പ്രതിഷേധത്തിന് എത്തിയവരാണെന്ന സംശയത്തെ തുടർന്നാണ് നടപടി. നിലയ്ക്കലിൽ നിന്ന് നോട്ടീസ് നൽകിയാണ് പോലീസ് ഇവരെ സന്നിധാനത്തേക്ക് വിട്ടത്. എന്നാൽ കൊല്ലം സ്വദേശികളായ ഇവരെ കസ്റ്റഡിയിലെടുത്തതോടെ എൻ കെ കട്ടീൽ എംപിക്കൊപ്പം വി മുരളീധരൻ പോലീസ് സ്റ്റേഷനിൽ മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. കരുതൽ കസ്റ്റഡിയിലാണെന്നും എല്ലാവരെയും വിട്ടയക്കുമെന്നും പോലീസ് ഉറപ്പു നൽകിയതോടെ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന അനിഷ്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജേഷിനെ 1-ാം പ്രതിയാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഈ സാഹചര്യത്തിൽ രാജേഷിനെ സർക്കാർ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നതായി ആയുർവേദ ഡി എംഒ അറിയിച്ചു. രാജേഷ് ഭക്തനല്ല, RSSന്റെ സജീവ പ്രവർത്തകനാണെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും രംഗത്തെത്തിയിരുന്നു. പ്രതിഷേധക്കാർ സന്നിധാനത്ത് എത്തുന്നത് തടയാൻ കൂടുതൽ നിയന്ത്രണവുമായി പോലീസ് രംഗത്തെത്തി. പ്രതിഷേധക്കാരെന്ന ഇന്റലിജൻസ് കണ്ടെത്തിയവർക്ക് 6 മണിക്കൂറിനകം തിരികെ എത്തണമെന്ന് കാണിച്ച് നിലയ്ക്കലിൽ നോട്ടീസ് നൽകും. ഇതിന്റെ ഭാഗമായുണ്ടായ നടപടിയാണ് ഇന്നത്തെ അറസ്റ്റ് എന്നുമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.